ഹലോ നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. വെൽക്കം ടു സൈബർ ക്രിഷ്. റിമോട്ട് എത്ര പേരുടെ വീട്ടിൽ ഇതേപോലത്തെ കേടായ റിമോട്ടുണ്ട്? നമ്മൾ കേടായ റിമോട്ടൊക്കെ വലിച്ചെറിയാണ് പതിവ്. പക്ഷേ ഈ ഒരു വീട്ടിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് വലിച്ചെറിയേണ്ട ഒരാവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് പോകുന്ന മുമ്പ് താഴ്ന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. നേരെ വീട്ടിലേക്ക് പോകാം. ആദ്യം ടെസ്റ്റിംഗ് ആവശ്യമുള്ള മെറ്റീരിയലാണ് ബാറ്ററി. 2 ബാറ്ററി എടുത്തിട്ടുണ്ട്. പിന്നെ ഫോണൊന്നുമില്ല, റിമോട്ട്, പിന്നെ ഒരു സ്മാർട്ട് ഫോൺ ആയാലും കുഴപ്പമില്ല, സാധാ ക്യാമറ ഉള്ള ഫോണായാലും കുഴപ്പമില്ല. നമുക്കത് ഉപയോഗിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ബാറ്ററി ഇതിൽ ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ സ്മാർട്ട് ഫോണിൻ്റെ സാധാ ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്യണം. ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ റിമോട്ടിൽ കീസ് ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ ലൈറ്റ് എത്തുന്നതാണ്. അപ്പോൾ ഏത് കീ താക്കുമ്പോഴാണ് ലൈറ്റ് കത്താത്തത്, അപ്പം ആ കീയാണ് ഡാമേജ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് രണ്ടാമത്തത് ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ബാറ്ററി ഇളക്കി മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഡിസ്മാൻഡിൽ ചെയ്തെടുക്കാം. അതിനൊരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവറായിട്ട് ഇത് ഇളകുമ്പോൾ സൂക്ഷിക്കാം. ഈ സ്ക്രൂ ഡ്രൈവർ കുത്തി അകത്ത് കയറി അതിൻ്റെ കോമ്പോണൻസ് ഒന്നും ചീത്തയാവാതെ നോക്കുക. കോമ്പോണൻസ് ചീത്തയായാൽ പിന്നെ ഇതൊന്നും കൊള്ളാതാകും. അപ്പോൾ ജസ്റ്റ് സ്ലോ ആയി പതുക്കെ മാറ്റി ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം, ഇതൊരു ഭാഗം, പിന്നെ ഇതൊരു ഭാഗം, പിന്നെ ഗ്രീന് ആ ഒരു ഭാഗം. നമുക്ക് അതൊന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ചെയ്യേണ്ടത്, ഇപ്പോൾ അടുത്ത വീണ്ടും റിപ്പയറിങ് തുടങ്ങുന്നത്. റിപ്പയറിങ് ഈ ഭാഗം മൊത്തം ഇറേസർ ഇട്ട് വൃത്തിയാക്കുക. അപ്പോൾ നമ്മൾ ഇത് ഇറേസർ ഇട്ട് ഒന്ന് റബ്ബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് റബ്ബ് ചെയ്തെടുത്തു. സെക്കൻഡ്, വാഷിങ്. നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പം നോക്കാം, ഇതിൽ നിറച്ച പൊടിയാണെന്ന് നോക്കി കാണാൻ പറ്റുമെന്ന് അറിയില്ല. കാണിച്ചു തരാം. ഇവിടെ നിറച്ച പൊടിയാണ്. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഏകദേശം നല്ല സോപ്പ് പൊടിയോ സോപ്പോ ഇട്ട് നല്ല വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരിക്കലും ഇതൊന്നും വാഷ് ചെയ്തെടുക്കില്ലേ. അത് വാഷ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് റിമോട്ട് ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ഞാനിത് കഴുകിയെടുത്തായിരുന്നു. അപ്പോൾ നോക്കിയാൽ അറിയാം, നല്ല ഇപ്പോൾ സൂപ്പർ പുതിയ പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതേപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ശേഷം നമുക്ക് പഴയതുപോലെ റീജോയിൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാക്കാം. അതിനുശേഷം അപ്പോൾ ഞാൻ ഇതൊന്ന് വൃത്തിയാക്കി എടുത്ത് അസംബിളൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യാം. രണ്ടാമത് ടെസ്റ്റിങ്. ലൈറ്റ് കത്തുന്നുണ്ട്, എല്ലാ ക്ലീൻ ലൈറ്റ് കത്തുന്നുണ്ട്. ഒന്നും തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് സപ്പോർട്ടും പുതിയൊരു വീഡിയോ കുറച്ച് ബൂസ്റ്റും കിട്ടും. അപ്പോൾ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും ഞാൻ കൃഷ്ണൻ. താങ്ക് യു.